നമസ്കാരം. സ്ത്രീ സുരക്ഷയെ ആസ്പദമാക്കി നടത്തിയ ഷീ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന്റെ അവാർഡ് ദാനം ഇന്നലെ തിരുവനന്തപുരത്ത് കവടിയാർ ഉദയ പാലസ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാരായ എൽ മുരുകൻ, നടൻ ടോവിനോ തോമസ്, നടി കീർത്തി സുരേഷ് എന്നിവർ പ്രത്യേക അതിഥികളായി പങ്കെടുത്തു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വീഡിയോ കോൺഫറൻസിലൂടെ വിജയികൾക്ക് ആശംസകൾ അറിയിച്ചു. മണൻപിള്ള രാജു, നടിമാരായ അംബിക, രാധ, മേനക സുരേഷ്, ജലജ, ചിപ്പി രഞ്ജിത്ത്, ഫിലിം ചേംബർ പ്രസിഡന്റ് ജി സുരേഷ് കുമാർ, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് എം രഞ്ജിത്ത്, സെക്രട്ടറി ബി രാകേഷ്, ടെലിവിഷൻ ഫോർട്ടേണിറ്റി ചെയർമാൻ ടി ജയകുമാർ, സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ എക്സിക്യൂട്ടീവ് അംഗം സന്ദീപ് സേനൻ തുടങ്ങിയവരും പങ്കെടുത്തു. ചടങ്ങിൽ ശ്രീ രാജേഷ് ചേർത്തലയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരുന്നു. രാമ കൾച്ചറൽ സെന്ററിൽ നടത്തിയ പി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ശരത് സുന്ദർ സംവിധാനം ചെയ്ത കരുവാരിയൻ കനവുകൾക്കാണ് ഒന്നാം സമ്മാനം. അനൂപ് നാരായൺ സംവിധാനം ചെയ്ത ടിറ്റക്സ്, ചാത്ര എന്നീ ചിത്രങ്ങൾ രണ്ടും മൂന്നും സമ്മാനങ്ങൾ നേടി. ശരത് സുന്ദർ തന്നെയാണ് മികച്ച സംവിധായകരും. ഡിറ്റക്സിലൂടെ മികച്ച നടനായി ഡോക്ടർ ആനന്ദ് ശങ്കറും കരുവാരിൻ കനവുകൾ അഭിനയത്തിലൂടെ മികച്ച നടിയായി ശിവാനി മേനോനും തെരഞ്ഞെടുക്കപ്പെട്ടു. സംവിധായകൻ പ്രിയദർശനാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. കരുവാരിൻ കനവുകൾ എന്ന ചിത്രത്തിലൂടെ സ്പെഷ്യൽ മെൻഷൻ അവാർഡിന് ഐശ്വര്യ അനിൽകുമാർ അർഹയായി. Today, I also take this opportunity to appreciate this unique initiative to the organizers. Friends, you all know that Kerala is God's own country. The message of Hinduism was taken across the country by young Sankaracharya from this land. I acknowledge the great contribution.
population of this land and the people of Kerala, the women from Kerala are the torch bearers in many many field. ഇതിനകത്ത് പ്രമേയം കൊണ്ടും മേക്കിംഗ് കൊണ്ടും പെർഫോമൻസസ് കൊണ്ടും മികച്ചു നിൽക്കുന്ന അനേകം ഷോർട്ട് ഫിലിംസ് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ എത്തി. ഈ ഒരു ഇനീഷ്യേറ്റീവിന് ഇതിൻ്റെ സംഘാടകരോടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഇതിൻ്റെ ജൂറി അംഗങ്ങളോടും എല്ലാവരോടുമുള്ള എൻ്റെ അഭിനന്ദനവും ആശംസകളും അറിയിക്കുന്നു. കൂടാതെ ഇതിനകത്ത് വിൻ ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്, അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ തീർച്ചയായിട്ടും. ഇങ്ങനെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ വിൻ ചെയ്തവർക്ക് തീർച്ചയായിട്ടും പ്രത്യേക അഭിനന്ദനങ്ങൾ. കൂടാതെ ഇതിനകത്ത് പങ്കെടുത്ത മറ്റ് കണ്ടസ്റ്റൻസിനും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും. ഇനിയും ഇതൊരു തുടക്കമാകട്ടെ, മികച്ച തുടക്കമാകട്ടെ. ഇനിയും അനേകം നല്ല പ്രമേയമുള്ള, നല്ല മേക്കിങ്ങുള്ള, നല്ല പെർഫോമൻസസുള്ള, നല്ല ക്രാഫ്റ്റുള്ള സിനിമകളുമായിട്ടും മുന്നോട്ട് വരാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇരിങ്ങാലക്കുടക്കാരൻ എഞ്ചിനീയർ എന്നത് അഭിനയത്തിലപ്പുറം സ്നേഹത്തിൻ്റെയും പാഠങ്ങൾ മലയാളിയെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പ്രളയകാലത്ത് നമ്മളെല്ലാം കണ്ടതാണ്, താരചാടുകളൊന്നുമില്ലാതെ അദ്ദേഹം നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഓരോ കാര്യത്തിലും മുന്നോട്ട് വന്നത്. അധ്യക്ഷൻ ശ്രീ ജി സുരേഷ് കുമാറിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ എൽ മുരുകൻജി, ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ, വേദിയിലിരിക്കുന്ന മോമനക്കുട്ടി ടീച്ചർ, മണിയമ്മല രാജൻ, രഞ്ജിത്ത്, എൻ്റെ ഭാര്യ മേനക, എൻ്റെ മകൾ കീർത്തി, ചൊവീനോ, രാജേട്ടൻ, ഓ രാജേട്ടൻ, സുരേഷ്, പത്മകുമാർ, ഗോപൻ തുടങ്ങിയ പ്രമുഖ വ്യക്തികളോടൊപ്പം നമ്മളെ വിളിച്ചിട്ടുള്ള നമ്മുടെ ജൂറി മെമ്പേഴ്സ് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറയാം. ഇതൊരു തുടക്കം മാത്രമാണ് ഞങ്ങളുടെ ഈ ഒരു പുതിയ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവൽ എന്ന്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഊർജം ഉണ്ടായിട്ട് ഞങ്ങൾ പുതിയൊരു ഫിലിം ഫെസ്റ്റിവൽ നടത്താൻ തന്നെയാണ് അതിൻ്റെ തീരുമാനം. അടുത്ത പോലെ ഒരു വലിയൊരു ഫെസ്റ്റിവൽ നടത്തണം, ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ അല്ല, ഒരു വലിയ ഫിലിം ഫെസ്റ്റിവൽ നടത്തണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അത് നമ്മൾ ആ ആഗ്രഹം നമ്മൾ സഫലീകരിക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല. കരുവാരിയൻ കനവുകൾ, മലയാളത്തിൽ പറഞ്ഞ ഗർഭപാത്രത്തിലെ സ്വപ്നങ്ങൾ, ഭ്രൂണാവസ്ഥയിലെ ശിശുവിൻ്റെ സ്വപ്നങ്ങളും ഭ്രൂണഹത്യയുടെ വേദനയും കാഴ്ചക്കാരിലേക്ക് പകർന്ന അതിമനോഹരമായ ഹ്രസ്വചിത്രമാണ് കരുവാരിയൻ കനവുകൾ. ഗർഭപാത്രത്തിലിരുന്ന ഡയറിക്കുറിപ്പ് എഴുതുന്ന കുട്ടിയിലൂടെ സ്ത്രീജന്മത്തിൻ്റെ വേദനയും സന്തോഷവും ദുഃഖവും ആകാംക്ഷയുമെല്ലാം പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ചിത്രം. പുറം ലോകം കാണാനാകാത്ത എല്ലാ ഭ്രൂണങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന കരുവാരിയൻ കനവുകളാണ് പ്രഥമ ഷീ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച ചിത്രം. ക്ഷണിക്കുന്നു.
അങ്ങനെ മൂന്ന് പേരും വളരെ വലിയൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നതെന്ന് അറിയാം. ഇത്രയും അതായത് ഒരു ചെറിയൊരു എന്താ പറയുക സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിട്ട് ഒരു ഷോർട്ട് ഫിലിം, അങ്ങനെ ഒരു ഒരു ചെറിയ തോതിലായിരുന്നു. പക്ഷേ ഇത്രയും വലുതായിട്ട് ഒരു പ്രോഗ്രാം നടത്തുക എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമാണ്. അതായത് ഇത്രയും ആക്ടേഴ്സ് ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ഒരു സ്വീകരണം നേടുക, അങ്ങനെയൊക്കെ വലിയൊരു ഒരു എന്താ പറയുക സന്തോഷത്തിൻ്റെ ഒരു ഇതിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് അറിയാം. അപ്പോൾ അത് ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറയുമ്പോൾ ഞങ്ങൾക്കും അത് വളരെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഒരു ബെസ്റ്റ് ആക്ട്രസ് എന്നുള്ളൊരു രീതിയിലെത്തിയപ്പോൾ? ഇതിന് മുൻപും അത് എന്താ പറയുക നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ അംഗീകരിച്ചിട്ടാണ്. ശിവനിൽ ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, വീർപ്പൂട്ടാനൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക്സ് ടു മൈ മദർ ആൻഡ് മൈ ഫാമിലി. പിന്നെ വലിയ താങ്ക്സ് ടു ശരത്തേട്ടൻ, ഈ ഒരു ഇത്ര കുഞ്ഞൊരു കോൺസെപ്റ്റിനെ ഇത്ര വലുതാക്കി എടുത്ത് ഒരു 10 മിനിറ്റ് ഷോർട്ട് ഫിലിം ആക്കണമെങ്കിൽ അതിന് പിന്നിൽ ഓരോ ദിവസവും ചിലവഴിച്ചേക്കണ ബുദ്ധിമുട്ട്. ഈ ഇവരുടെ ഒരു ഹോൾ ക്രൂ, കാരണം ഇവരുടെ ഹോൾ ക്രൂയിലേക്ക് ഞാൻ പുതിയ ഒരാളായിട്ടാണ് ഒരു എൻട്രി വരുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇവരെത്ര രാത്രി ഉറക്കൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഒരു എക്സ്പീരിയൻസ് കേട്ടാലേ അറിയാൻ പറ്റൂ. ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ജൂറിയുടെ കയ്യിൽ നിന്ന് ഇത്ര എന്താ പറയുക, എനിക്ക് പറയാനായിട്ട് വാക്കുകളില്ല, അത്ര വലിയൊരു അവാർഡാണ് കിട്ടിയത്. തീർച്ചയായിട്ടും എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സിലൊന്നായിട്ട് തന്നെ ഇതിരിക്കും. താങ്ക് യു സോ മച്ച്. അപ്പോൾ ഈ ഒരു 150 ഫിലിംസിൽ നിന്ന് അപ്പോൾ ഈ ഒരു 3 ഫിലിംസാണ് സെലക്ട് ചെയ്തത്, അതിൽ നിന്നും മികച്ച ഡയറക്ടർ, മികച്ച മൂവി, അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലെ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു വേദിയാണ്. ഇതേപോലെ നമുക്കെല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഇതൊക്കെ നടക്കാത്ത സ്വപ്നങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നമാണ്, ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറുക, അവാർഡ് വാങ്ങുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. മൊത്തം പറയുകയാണെങ്കിൽ ഇത് എൻ്റെ വിജയമല്ല, ഞങ്ങളുടെ ടീമിൻ്റെ വിജയമാണ് സത്യമായിട്ട്. അതായത് ഇപ്പോൾ ശിവാനി, ശിവാനിയുടെ ഫാമിലി, ഐശ്വര്യ, അജൽ, അബി, ശ്രീരാഗ്, ജീവക്ക്, ഒരുപാട് പേരുണ്ട് നമ്മുടെ ടീം. സത്യം പറഞ്ഞാൽ ആ ഒരു ടീമിൻ്റെ വിജയമാണ് അത്. അതെ, അതേപോലെ തന്നെ ഈ ഒരു ടീം എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് ഫോർവേഡ് മെസ്സേജസ് നിന്ന് കിട്ടിയതാണ്. സാധാരണ ഇപ്പം ആ ട്രെൻഡില്ല. മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്തു. അങ്ങനെ ഷെയർ ചെയ്ത് പോയപ്പോൾ ജനിക്കാതെ പോയൊരു പെൺകുഞ്ഞിൻ്റെ ഡയറി കുറിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോർവേഡ് മെസ്സേജ് ഉണ്ടായിരുന്നു. അത് വെച്ച് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ അതിനൊരു വിഷ്വൽ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതാണ് ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടെത്തിച്ച്. അത്രയും ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അവാർഡ് കിട്ടിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനൊരു ചെറിയൊരു തീമിൽ നിന്ന് ഇങ്ങനെ നല്ലൊരു വിഷ്വൽ എഫക്ട്സും എന്താ പറയുക നല്ലൊരു തീം കൊണ്ടുവന്നിട്ട് ജനങ്ങളിലേക്ക് ഒരു പ്രചോദനമാക്കി കൊടുക്കുന്നതിനൊരു തുല്യമാണ് അല്ലേ? അപ്പോൾ കൺഗ്രാജുലേഷൻസ്. ആൻഡ് ഐശ്വര്യോട് ചോദിക്കാനുള്ളത്, ഇങ്ങനൊരു ഈ ഒരു ഷീ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ചിട്ടും നമുക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് വേണ്ട സ്ത്രീക്ക് ഇപ്പോഴും സുരക്ഷിതരല്ല, അപ്പോൾ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആദ്യം തന്നെ ഒത്തിരി സന്തോഷം ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിനും. പിന്നെ ശരത്തേട്ടൻ പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ ഒരു ടീം വർക്കാണ്, അതിന് പിന്നിലെ ശരത്തേട്ടൻ്റെ തലയും എല്ലാം കൂടി ആയപ്പോൾ ഒത്തിരി സന്തോഷം. ഈ ഒരു സ്ക്രീനിൽ ഇത്രയും വലിയ വേദിയിൽ ഞങ്ങളവിടെ നിന്ന് ചോദിക്കായിരുന്നു, എവിടെയാണ് നമ്മുടെ ഷോർട്ട് ഫിലിം ഇപ്പോൾ കാണുന്നത്, എത്ര അവാർഡുകളാണ് കിട്ടണമെന്നൊക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ശരത്തേട്ടൻ ഒത്തിരി ഒത്തിരി താങ്ക്സ്. ശരത്തേട്ടൻ്റെ എന്താ പറയണ ഒറ്റരാളുടെ കഴിവ് കൊണ്ടും നമ്മുടെ ടീമിൻ്റെ കഴിവ് കൊണ്ടും ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ഒത്തിരി താങ്ക്സ്. പിന്നെ ഈ പറഞ്ഞപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ആദ്യത്തെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലാണ്, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന ആദ്യത്തെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇതുപോലെ എന്തെന്നാ പറയുന്നതിലൂടെയും ഇതിലൂടെ മാത്രമല്ലാണ്ട് സ്ത്രീകളല്ലാതെയും സുരക്ഷിതരാവണം. എന്താ പറയുക, ഇപ്പോൾ എല്ലാം ഓക്കെ ആയി വരുന്നു, സ്ത്രീക്കും എല്ലാവർക്കും ഈക്വലായിട്ട് ഈക്വൽ റൈറ്റ്സ് എല്ലാം ആയി വരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. ഇനിയും ഇങ്ങനത്തെ ഞങ്ങളുടെ ഫ്രഷേഴ്സായ ഞങ്ങൾക്ക് ഇതുപോലെ ഒത്തിരി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽസും ഇതുപോലെ ഒത്തിരി ഒത്തിരി അവസരങ്ങളും വേണം. താങ്ക് യു. ഓക്കെ, എല്ലാവർക്കും ഞാൻ എന്താ പറയുക നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനൊരു മെസ്സേജ് ഞങ്ങൾക്ക് എത്തിച്ചതിന് ആദ്യം ഒരു നന്ദി അറിയിക്കുന്നു. മാത്രമല്ല എല്ലാവരും 3 ഇനി മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്, ഇതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇത് കുമ്മനം ചേട്ടൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇതുപോലെ ഇനിയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അതായത് സ്ത്രീയാണ് നമ്മുടെ എല്ലാം, ഒരു സ്ത്രീ ഇല്ലെങ്കിൽ ഒരു പുരുഷൻ ഇല്ല എന്നുള്ളത്, നമ്മൾ എല്ലാം സ്ത്രീകളിൽ നിന്നാണ് തുടങ്ങുന്നതെന്നുള്ള ഒരു ഒരു എന്താ പറയുക ആ ഒരു യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ് സ്ത്രീ ഷോർട്ട് ഫിലിം, അതായത് ഷീ ഷോർട്ട് ഫിലിം എന്ന ഫെസ്റ്റിവൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ഒരു വമ്പിച്ച രീതിയിൽ ഇതിലും വിപുലമായിട്ട് ഫെസ്റ്റിവൽ ഇനി നെക്സ്റ്റ് ടൈം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ മറ്റേ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ ആവിഷ്കാരത്തിൽ ഇനിയും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ജഡായു പാറയിൽ നടത്തുന്നത്. അപ്പം ഇനി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും കൂടാതെ പറയാം.
എന്തൊക്കെയാണ് ഇപ്പൊ പുതിയ പ്രൊജക്ട്? ഇപ്പൊ സീരിയലില് സിനിമയിലെ ഏതെങ്കിലും ചാൻസ് അങ്ങനെ എന്തെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സീരിയലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നൊന്ന് പറയാമോ? എന്റെയാണോ, ഇപ്പൊ ഞാനൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക, കാർത്തിക ദീപം സി കേരളത്തില്. പുതിയ സിനിമയുടെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പറഞ്ഞ പോലെ നല്ല സിനിമകൾ നല്ല കഥാപാത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെയ്യുമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നമ്മൾ. ഇത് 21-ാം നൂറ്റാണ്ടാണ്. ഈ 21-ാം നൂറ്റാണ്ടിൽ പോലും നമ്മൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ചിത്രങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇന്നും സ്ത്രീ സുരക്ഷയല്ല എന്നുള്ളതാണ്. അത് വളരെ ദയനീയമായിട്ടുള്ള ഒരു ഒരു വസ്തുതയാണ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് വെച്ചാൽ തുല്യരല്ല. പ്രകൃതി അങ്ങനെ ഒരു തുല്യത ഉദ്ദേശിച്ചിട്ടില്ല പ്രകൃതി. പക്ഷേ സ്ത്രീയെ കൂടെ സംരക്ഷിക്കേണ്ട ബാധ്യത പുരുഷനുണ്ട്. അത് പുരുഷനെ ഏറ്റെടുക്കണം. ഒരു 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 പക്ഷിക്ക് ഒരു സ്ത്രീയുടെ സുരക്ഷ ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഒരു പുരുഷൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നത്. സാധാരണഗതിയിൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ശ്രദ്ധിക്കപ്പെടാതെ പോകും. പക്ഷേ ഇത് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ എന്ന പേരാണെങ്കിൽ ഒരു വലിയ ഫിലിം ഫെസ്റ്റിവലായിട്ട് മാറി. ഇതിൽ 150-ഓളം ചിത്രങ്ങൾ വന്നു. അതിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏതാണ്ട് 75-ലധികം, അതായത് പകുതിയിലധികം ചിത്രങ്ങൾ ഉന്നത നിലവാരം പ്രത്യേകിച്ച ചിത്രങ്ങളായിരുന്നു. അതിൽ പലതും ഇൻ്റർനാഷണൽ ലെവലിൽ വരെ കമ്പീറ്റ് ചെയ്യാൻ പറ്റിയ ചിത്രങ്ങളായിരുന്നു. നമ്മൾ ഇതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് വളരെ വളരെ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഇതിലെ സംവിധായകർ എടുത്തിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മൾ ഓട്ടോബയോഗ്രഫീസ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഓട്ടോബയോഗ്രഫി എപ്പോഴും നോൺ പേഴ്സണാലിറ്റീസിൻ്റെ ആയിരിക്കും. ചില അൺനോൺ പേഴ്സണാലിറ്റി, ഒരു ഡാനി എന്ന് പറയുന്ന സിനിമ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അൺനോൺ പേഴ്സണാലിറ്റിയാണ്. പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഓട്ടോബയോഗ്രഫി ഓഫ് എൻ എംബ്രിയോ, ഒരു ഭ്രൂണത്തിൻ്റെ ഇത് പറയുന്ന കഥ പറയുന്ന. അതൊരു അങ്ങനെ വൈവിധ്യമുള്ള ഒരുപാട് തീമുകളാണ്, സബ്ജക്റ്റുകളാണ് ഈ സിനിമയിൽ ഉണ്ടായിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. നന്നായി പോകും. ഈയൊരു ഷീ ഷോർട്ട് ഫിലിമില് സാറ് വന്നു, അവാർഡ് കൊടുത്തു, അവാർഡ് വാങ്ങി. അപ്പൊ അതിന് എന്താണ് പറയാനുള്ള ഒരു ഭാഗമായത്? അതൊരു ഇതൊരു ഇപ്പൊ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ മാത്രമായിരിക്കും ആണ്. അടുത്ത വർഷം മുതൽ ഇതൊരു വലിയ ഫെസ്റ്റിവലായിട്ട് മാറാനുള്ള സകല സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു മറ്റേ ഇത് പറഞ്ഞാൽ സൂചന മാത്രം.